രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം. അപ്പൊ നമ്മൾ ഇന്നലെ ഒന്നാമത്തെ ഉപദേശം രൂപഗോസ്വാമിയുടെ ഒന്നാമത്തെ ഉപദേശം നമ്മൾ കണ്ടു. എന്തായിരുന്നു ഒന്നാമത്തെ ഉപദേശത്തിൽ പറഞ്ഞത്? ഒരാൾ പറയാവോ? ഹരേ കൃഷ്ണ. എന്താ പറഞ്ഞത് ഇന്നലെ ഉപദേശം? ഒന്ന് സംസാരിക്കുന്നതിനുള്ള ത്വരയെയും മനസ്സിന്റെ വിവിധ അഭിലാഷങ്ങളെയും കോപത്തിന്റെ പ്രവർത്തനങ്ങളെയും നാവിന്റെ ത്വരകളെയും ഉദരത്തിന്റെയും ഉൽപാദനേന്ദ്രിയത്തിന്റെയും ത്വരകളെയും സഹിക്കുവാൻ കഴിവുള്ളവൻ ധീരനാണ്. അവന് ലോകം മുഴുവൻ ശിഷ്യന്മാരുണ്ടാക്കുന്നതിനുള്ള അർഹതയുണ്ട്. വേറൊരാളും കൂടി പറഞ്ഞെന്നല്ല. എന്താ പറഞ്ഞത്? വാക്കിന്റെ ത്വര, മനസ്സിന്റെ ത്വര, ക്രോധത്തിന്റെ ത്വര, ജിഹ്വത്വര, ഉദരത്തിന്റെ ത്വര, ജനനേന്ദ്രിയങ്ങളുടെ ത്വര, ഈ ത്വരകളെ നിയന്ത്രിക്കുന്നവനാണ് ധീരൻ. അവന് ലോകം മുഴുവൻ ശിഷ്യന്മാരുണ്ടാകുന്നതിനുള്ള അർഹതയുണ്ട്. വാക്ക്, മനസ്സ്, കോപം, നാവ്, വയറ്, ജനനേന്ദ്രിയം എന്നീ 6 ത്വരകൾ നിയന്ത്രിക്കുവാൻ കഴിവുള്ള ആൾ ധീരനാണ്. അയാൾക്ക് ഭൂമിയെ മുഴുവൻ ശിഷ്യപ്പെടുത്തുവാൻ കഴിവുള്ളവനായിരിക്കും. ഹരേ കൃഷ്ണ. ഒരാളും കൂടി പറഞ്ഞേ. സംസാരിക്കുന്ന ത്വരകളും അതുപോലെ തന്നെ ഉദരത്തിൻ്റെത്, ജനനേന്ദ്രിയത്തിലുണ്ട്. അങ്ങനെ 6 ത്വരകളെ നിയന്ത്രിക്കാൻ കഴിയുന്നവർ. 6 ത്വരകൾ ഏതൊക്കെയാണ്? ലോകം മുഴുവൻ. 3 കൂടി ഉണ്ട്. വാക്ക്, മനസ്സ്, ക്രോധം, നാക്ക്, ഉദരം, ജനനേന്ദ്രിയം നിയന്ത്രിക്കാൻ സാധിക്കുന്നവൻ ധീരനാണ്. ഭൂമിയെ മുഴുവൻ ശിഷ്യപ്പെടുത്താനുള്ള യോഗ്യതയുണ്ട്. സംസാരിക്കുവാനുള്ള വാസനയെയും മനസ്സിന്റെ ത്വരയെയും കോപത്തിന്റെ ത്വരയെയും നാവിന്റെ ത്വരയെയും വയറിന്റെയും ജനനേന്ദ്രിയത്തിന്റെയും ത്വരയെയും ഈ ത്വരകളെ എല്ലാം കൂടി ചേർന്ന് ഈ എല്ലാ ത്വരകളും നിയന്ത്രിക്കാൻ സാധിക്കുന്നത് അത് ധീരനാണ്. അടുത്തത് അതില് ധീരനാണെങ്കിൽ എന്താ സാധിക്കുക? ഈ ഭൂമിയെ മുഴുവൻ രക്ഷപ്പെടുത്താൻ കഴിയും. മാതാജി അത് എഴുതി വെച്ചോളൂ ക്ലിയർ ആയിട്ട് കേട്ടോ. ഈ പറഞ്ഞത് ഇതെല്ലാം സഹിക്കുന്നവൻ ധീരനായിരിക്കും. ഇതൊക്കെ നിയന്ത്രിക്കാൻ സാധിക്കുന്നവൻ ധീരനാണെന്നാണ് പറയണത്. അതാണ് ഒന്നാമത്തെ ഉപദേശം. എല്ലാവരും പഠിച്ചോ? ഉപദേശം ഉപസ്ഥവേഗം ഏതാൻ വേഗാൻ യാ വിഷഹേദ ധീരഃ സർവാമപീമാം പൃഥിവീം സശിഷ്യ. അതാണ് പറഞ്ഞത് അല്ലെ. അതായത് ജിഹ്വ, ഉദരം, ഉപസ്ഥം, വാക്ക്, മനസ്സ്, ജിഹ്വ, ഉദരം, ഉപസ്ഥം, ഈ 6 കാര്യങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നവനാണ് ധീരൻ എന്ന് പറയുന്നത്. അവന് ഈ ഭൂമിയെ മുഴുവൻ ശിഷ്യപ്പെടുത്താനുള്ള യോഗ്യത ഉണ്ടായിരിക്കും എന്നാണ് നമ്മൾ ആദ്യത്തെ ഉപദേശത്തിൽ പറഞ്ഞത്. അപ്പൊ ആദ്യം നമുക്കൊരു ഗുരുവാണ് വേണ്ടത്. ഗുരുവിലൂടെ മാത്രമാണ് നമുക്ക് എന്തറിയാൻ സാധിക്കുന്നത്? ഭഗവാനെ അറിയാൻ സാധിക്കുന്നത്. അപ്പൊ ആ ഗുരുവിന് വേണ്ട യോഗ്യതകളാണ് നമ്മൾ കണ്ടത്. ഇപ്പൊ അപ്പൊ നമുക്കൊരു ഗുരു എന്ന് പറയുമ്പോ ഇത്തരത്തില് യോഗ്യതയുള്ള ഒരു വ്യക്തിയായിരിക്കും ആര്? നമ്മുടെ ഗുരു. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് നമ്മൾ ഗുരുവായിട്ട് തെരഞ്ഞെടുക്കേണ്ടത്. ആരല്ല? ഗുരുവല്ല. മനസ്സിലായി? അപ്പൊ ഫസ്റ്റ് തന്നെ കാരണം ഗുരു ആണ് നമ്മളെ ഏറ്റവും ബേസിക്. ഗുരു എന്ന് പറയുന്നത് ഒരു വാതിലാണ്. നമുക്ക്
ആ വാതിൽ തുറന്നാലേ നമുക്ക് എങ്ങോട്ട് കടക്കാൻ പറ്റുള്ളൂ, ഉള്ളിലേക്ക് കടക്കാനായിട്ട് സാധിക്കുള്ളൂ. ആദ്യം തന്നെ നമുക്ക് പറയുന്നത് അതാണ് രൂപഗോസ്വാമി പറയുന്നത്, ഒരു ഗുരു എങ്ങനെയുള്ള ഒരു വ്യക്തിയാണ്, നമ്മൾ ഗുരു ആയിട്ട് എടുക്കേണ്ടത്. നമ്മള് ഗുരു ആവണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഇത്ര യോഗ്യതകൾ ഉണ്ടെങ്കിലേ നമുക്ക് ഗുരു ആവാനായിട്ട് സാധിക്കുള്ളൂ. ഹരേ കൃഷ്ണ. അപ്പൊ ഒന്നാമത്തെ നമ്മൾ പഠിച്ചു അല്ലെ? എല്ലാവർക്കും എന്തെങ്കിലും സംശയം ഉണ്ടോ? ഒന്നാമത്തെ ഞാൻ ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് അതിന്റെ ആൻസർ നോക്കി ഇന്നാ ഇട്ടത് അല്ലെ? ഇന്നല്ല ഇട്ടത്, ഇന്നലെ ഒന്നും നോക്കാൻ പറ്റില്ല മാതാജി, ഇലക്ഷന്റെ ന്യൂസ് കേട്ടോണ്ടിരിക്കും. ക്വസ്റ്റ്യൻ കണ്ടപ്പോ ഒത്തിരി പാടുപോലെയൊക്കെ തോന്നുന്നു മാതാജിയും. ഞാനത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. മാതാജിട്ട ക്വസ്റ്റ്യൻസ് ഞാൻ മാറ്റിയിട്ടുണ്ട്. അത് കുറെ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അത് കൂടാതെ അതല്ലാതെ ഞാൻ വേറെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നോക്കി മാതാജി ഇട്ടത് ആദ്യത്തെ ഇപ്പൊ സ്ലൈഡ് മാറ്റിയിട്ടുണ്ട് ഇപ്രാവശ്യം നിങ്ങൾക്ക്. അപ്പൊ അതുകൊണ്ട് ക്വസ്റ്റ്യൻ മാറ്റിയിട്ടുണ്ട്. അപ്പൊ ക്വസ്റ്റ്യൻസ് നമുക്ക് ക്ലാസ് കഴിഞ്ഞിട്ടൊന്ന് നോക്കാം. രണ്ടാമത്തത് ഉപദേശാമൃതത്തില് ഈ രണ്ടാമത്തെ ഉപദേശം എന്താണെന്ന് പറയാം. രണ്ടാമത്തെ ഉപദേശം ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. നമുക്ക് വൈദിസാധന ഭക്തി, രാഗാനുഗ ഭക്തി, ഭാവഭക്തി. രണ്ടാമത്തെ ശ്ലോകം ഉപദേശത്തിൽ പറയുന്നത് അത്യാഹാര പ്രയാസശ്ച പ്രജൽപോ നിയമാഗ്രഹഃ ജനസംഘശ്ച ലൗല്യം ച ഷഡ്ഭിർ ഭക്തിർ വിനശ്യതി. ഇനി അടുത്തത് പറയുന്നത് കൃഷ്ണഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങളാണ് പറയുന്നത്. ഒന്നാമത് നമ്മളൊരു ഗുരുവിന്റെ യോഗ്യതകൾ കണ്ടു. രണ്ടാമത്തെ പറയുന്നത് കൃഷ്ണഭക്തി നശിപ്പിക്കുന്ന 6 കാര്യങ്ങളാണ് രണ്ടാമത്തെ ഉപദേശത്തിൽ പറയുന്നത്. കൃഷ്ണഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങൾ എന്തൊക്കെയാണ്? അത്യാഹാരം. അത്യാഹാരം എന്ന് വെച്ചാൽ എന്താണ്? അത്യാഹാരം അമിതമായിട്ടുള്ള ഭക്ഷണം, അമിതമായ ആഹാരം. അത്യാഹാരം പ്രയാസം. പ്രയാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമിതമായിട്ടുള്ള അധ്വാനം, കഠിനാധ്വാനം ചെയ്യുക. അത്യാഹാരം കഠിനമായ അധ്വാനം. പിന്നെന്താണ്? പ്രജൽപ്പോ. പ്രജൽപ്പോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനാവശ്യമായ സംസാരം, ആവശ്യത്തിന് മാത്രം സംസാരിക്കുക, അനാവശ്യ സംസാരമാണ് പ്രജൽപ്പോ. നിയമ ആഗ്രഹ. നിയമ ആഗ്രഹ എന്ന് വെച്ചാല് നിയമ ആഗ്രഹ എന്ന് പറഞ്ഞാല് യമനിയമങ്ങളിൽ അമിതമായ ആസക്തി, അതല്ലെങ്കിൽ അതിനെ പാടെ ഒഴിവാക്കുക. നമുക്ക് യമനിയമങ്ങൾ 4 യമനിയമങ്ങൾ ഉണ്ടല്ലോ. ഏതൊക്കെയാണ്? നമ്മള് 4 യമനിയമങ്ങൾ: മത്സ്യം, മാംസം, മുട്ട എന്നിവ ഒഴിവാക്കുക. പിന്നെ അതുപോലെ തന്നെ ചൂതുകളി ഒഴിവാക്കുക. പിന്നെ വന്നിട്ട് ലഹരി പദാർത്ഥങ്ങൾ ഒഴിവാക്കുക, ബന്ധങ്ങൾ ഒഴിവാക്കുക അല്ലെ? ഈ 4 കാര്യങ്ങള്. അപ്പൊ ഇതാണ് യമനിയമങ്ങൾ. ഈ യമനിയമങ്ങളിൽ അമിതമായ ആസക്തി ഉണ്ടാവുക. ഒന്നുകിൽ ഈ യമനിയമങ്ങളിൽ ആസക്തി ഉണ്ടാകുക, അതല്ലെങ്കിൽ അത് നമ്മൾ പാഠം ഒഴിവാക്കുക, നമ്മൾ അതൊന്നും അനുസരിക്കാതിരിക്കുക. അതാണ് നിയമാഗ്രഹ. ജനസംഘം. ജനസംഘം എന്ന് വെച്ചാൽ എന്താണ്? ഭൗതികമായിട്ടുള്ള അല്ലെങ്കിൽ ലൗകികമായ ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്. ജനസംഘം, ജനങ്ങളുടെ സംഘം. എങ്ങനത്തെ ജനങ്ങളുടെ? ഭൗതികമായിട്ടുള്ള ജനങ്ങളുടെ സംഘം. ഭൗതിക ജനങ്ങൾ എന്ന് വെച്ചാല് ഭക്തന്മാരല്ലാത്തവരുമായിട്ടുള്ള കൂട്ടുകെട്ട്. ലൗല്യം. ലൗല്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീവ്രമായ ആഗ്രഹം. തീവ്രമായ ആഗ്രഹമാണ് ലൗല്യം. നമുക്ക് തീവ്രമായ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ എന്താണ്? അതിന്റെ പിന്നാലെ നമ്മൾ പോകും. ഇത്തരം കാര്യങ്ങൾ, ഈ 6 കാര്യങ്ങള് ഷഡ്ഭിർ ഭക്തിർ വിനശ്യതി. ഈ 6 കാര്യങ്ങൾ നമ്മുടെ ഭക്തിയെ നശിപ്പിക്കുന്നതാണ്. അപ്പൊ എന്തൊക്കെയാണ്? അത്യാഹാരം, പ്രയാസം, പ്രജൽപ്പം, നിയമാഗ്രഹം, ജനസംഘം, ലൗല്യം. 6 കാര്യങ്ങൾ. അത്യാഹാരം അമിതമായ ആഹാരം, പ്രയാസം കഠിനാധ്വാനം, പ്രജൽപ്പം അമിതമായ സംസാരം, നിയമാഗ്രഹം യമനിയമങ്ങള് പാലിക്കാതിരിക്കുക, യമനിയമങ്ങളിൽ അമിതമായ ആസക്തി അല്ലെങ്കിൽ അതിനെ ഒഴിവാക്കുന്നത്, ജനസംഘം ഭൗതിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്. ഭൗതിക ജനങ്ങൾ എന്ന് വെച്ചാല് ഭക്തന്മാരല്ലാത്തവരുമായിട്ടുള്ള കൂട്ടുകെട്ട്, ലൗല്യം തീവ്രമായ ആഗ്രഹങ്ങൾ, ഷഡ്ഭിർ ഭക്തിർ വിനശ്യതി അത് നമ്മുടെ ഭക്തിയെ നശിപ്പിക്കുന്നു. അപ്പൊ 6 കാര്യങ്ങളാണ് ഭക്തിയെ നമ്മുടെ നശിപ്പിച്ച് കളയുന്ന 6 കാര്യങ്ങളാണ്. ഏതൊക്കെയാണ്? അത്യാഹാരം അമൃതമായ ആഹാരം, പ്രയാസം കഠിനമായ അധ്വാനം, പ്രജൽപ്പോ. പ്രജൽപ്പം എന്ന് വെച്ചാൽ എന്താണ്? അമിതമായ സംഭാഷണം, സംസാരങ്ങള്, നിയമാഗ്രഹ യമനിയമങ്ങള് പാടെ ഒഴിവാക്കുക, നമ്മൾ അത് പാലിക്കാതിരിക്കുക, ജനസംഘം ഭൗതികമായ ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്, ലൗല്യം തീവ്രമായ ആഗ്രഹങ്ങൾ, ഷഡ്ഭിർ ഭക്തിർ വിനശ്യതി ഈ 6 കാര്യങ്ങള് നമ്മുടെ ഭക്തിയെ നശിപ്പിക്കുന്നു. മനസ്സിലായോ? കൂടി പറയാം മാതാജി.
അത്യാഹാരം. അത്യാഹാരം എന്ന് വെച്ചാല് അമിതമായ ആഹാരം, അമിതമായ ഭക്ഷണം. പ്രയാസശ്ച, പ്രയാസം എന്ന് വെച്ചാല് അമിതമായ അധ്വാനം അല്ലെ കഠിനാധ്വാനം. പ്രയാസശ്ച. പ്രജൽപ്പോ, പ്രജൽപ്പോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമിതമായിട്ടുള്ള സംസാരം, അമിതമായിട്ടുള്ള അനാവശ്യമായ സംസാരം. പിന്നെ നിയമാഗ്രഹ, യമനിയമങ്ങൾ പാടെ ഒഴിവാക്കുക, അല്ലെങ്കിൽ യമനിയമങ്ങളില് ആസക്തി ഉണ്ടാവുക, നമ്മളത് പാലിക്കാതിരിക്കുക, അമിതമായ ആസക്തി. പിന്നെ വന്നിട്ട് ജനസംഘം. ജനസംഘം എന്ന് പറഞ്ഞാല് ഭൗതിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്, ജനസംഘം. പിന്നെ വന്ന് ലൗല്യം, തീവ്രമായ ആഗ്രഹങ്ങൾ, അതാണ് ലൗല്യം, തീവ്രമായ ആഗ്രഹങ്ങൾ. ഈ 6 കാര്യങ്ങളാണ് നമ്മുടെ ഭക്തിയെ നശിപ്പിക്കുന്നത്. ഒന്ന് അമിതമായ പ്രജൽപ്പോട് അർത്ഥത്വ അമിതമായിട്ടുള്ള അനാവശ്യമായ സംസാരങ്ങൾ. മനസ്സിലായപ്പോ? അത്യാഹാരം, പിന്നെ വന്നിട്ട് പ്രയാസം, പ്രയാസം എന്ന് വെച്ചാല് കഠിനാധ്വാനം, പ്രജൽപ്പം, അനാവശ്യമായ സംസാരങ്ങള്, നിയമങ്ങളെ അമിതമായ ആസക്തി. ജനസംഘം, ജനസംഘം എന്ന് വെച്ചാല് ഭൗതിക ജനങ്ങളുമായിട്ടുള്ള, ഭൗതിക ജനങ്ങൾ ഉദ്ദേശിക്കുന്നത് ആരെയാണ്? ഭക്തന്മാരല്ലാത്തവർ. ജനസംഘം, ലൗല്യം, തീവ്രമായ ആഗ്രഹങ്ങൾ. ഈ 6 കാര്യങ്ങൾ നമ്മുടെ ഭക്തിയെ നശിപ്പിക്കുന്നു. അറിയാൻ പറ്റുമോ ആർക്കെങ്കിലും? അമിതമായ ഭക്ഷണം, അമിതമായ ഭക്ഷണം അല്ലെങ്കിൽ അത്യാഹാര, അമിതമായ അധ്വാനം അല്ലെങ്കിൽ പ്രയാസ, അനാവശ്യമായ സംസാരം, പ്രജൽപ്പ, നിയമങ്ങളിൽ അമിതമായ ആസക്തി അല്ലെങ്കിൽ നിയമാഗ്രഹ, ലൗകിക ജനങ്ങളുമായുള്ള കൂട്ടുകെട്ട്, ജനസംഘ, തീവ്രമായ ആഗ്രഹം, ലൗല്യം. ഈ 6 കാര്യങ്ങൾ കൃഷ്ണഭക്തിയെ നശിപ്പിക്കുന്നു. കൃഷ്ണഭക്തിയെ നശിപ്പിച്ച് കളയുന്നതാണ് ഈ 6 കാര്യങ്ങൾ. ഒരാളും കൂടി പറയാവോ? സ്ഥിരമായ ഭക്ഷണം, കഠിനാധ്വാനം, അനാവശ്യമായ സംസാരം, യമനിയമങ്ങൾ, ഭൗതിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്, തീവ്രമായ ആഗ്രഹം, ഇവയെല്ലാം ഉള്ളത് കൃഷ്ണ ഭക്തിയെ ഇല്ലാതാക്കുന്നതാണ്, നശിപ്പിക്കുന്നു. ഒരാളും കൂടി പറഞ്ഞേ. ആഹാരം, കഠിനമായ പ്രയത്നം, അമിതമായ സംഭാഷണം, ജനങ്ങളുമായുള്ള കൂട്ടുകെട്ട്, തീവ്രമായ ആഗ്രഹങ്ങൾ, 6 കാര്യങ്ങളും നശിപ്പിക്കുന്നു. ഒരാളും കൂടി പറഞ്ഞേ. അമിതമായ ആഹാരം, അമിതമായ ആഗ്രഹം, അമിതമായ അധ്വാനം, അനാവശ്യമായ സംസാരം, യമനിയമങ്ങളിൽ ആസക്തി, ഭൗതിക ജനവുമായി കൂട്ടുകെട്ട്, തീവ്രമായ ആഗ്രഹങ്ങൾ. ഈ 6 ആഗ്രഹങ്ങളാൽ ഭക്തി നശിക്കുന്നു. ഹരേ കൃഷ്ണ. അമിതമായ ഭക്ഷണം, അമിതമായ അധ്വാനം, അനാവശ്യമായ സംസാരം, യമനിയമങ്ങളിൽ അമിതമായ ആസക്തി, അവയെ പാടെ ഒഴിവാക്കൽ, ഭക്തന്മാരല്ലാത്ത ഭൗതികമായ ജനങ്ങളുമായുള്ള കൂട്ടുകെട്ട്, തീവ്രമായ ആഗ്രഹങ്ങൾ. ഈ 6 കാര്യങ്ങൾ കൃഷ്ണഭക്തിയെ നശിപ്പിക്കും. ഒരാളും കൂടി പറഞ്ഞേ. അമിതമായ ഭക്ഷണം, അമിതമായ അധ്വാനം, അനാവശ്യമായ സംസാരം, യമനിയമങ്ങളിൽ അമിതമായ ആസക്തി അല്ലെങ്കിൽ അവയെ പാടെ ഒഴിവാക്കുക, ലൗകിക ജനങ്ങളുമായുള്ള കൂട്ടുകെട്ട്, തീവ്രമായ ആഗ്രഹങ്ങൾ. ഈ 6 കാര്യങ്ങൾ കൃഷ്ണഭക്തി നശിച്ചു പോകുന്നു. അല്ലെ? അപ്പൊ 6 കാര്യങ്ങൾ ഭക്തിയെ നശിപ്പിക്കുന്നതായിട്ട് പറഞ്ഞത് അത്യാഹാര പ്രയാസശ്ച, പ്രജൽപ്പോ നിയമാഗ്രഹ, ജനസംഘശ്ച, ലൗല്യം ച, ഷഡ്ഭിർ ഭക്തിർ വിനശ്യതി. അതാണ് ഈ 6 കാര്യങ്ങൾ. നമുക്ക് നോക്കാം. താഴെ പറയുന്ന 6 കാര്യങ്ങൾ അമിതമായി ഏർപ്പെടുന്നവരുടെ ഭക്തി നശിച്ചു പോകുന്നു. ആവശ്യത്തിലധികം ഭക്ഷിക്കുക, അല്ലെങ്കിൽ ആവശ്യത്തിലധികം സമ്പാദിക്കുക. അപ്പൊ ആവശ്യത്തിലധികം, അത്യാഹാരം എന്ന് വെച്ചാൽ അത് ആവശ്യത്തിലധികം ഭക്ഷിക്കുന്നതും സമ്പാദിക്കുന്നതും അതിൽ വരും. പിന്നെ ദുർലഭങ്ങളായ തുച്ഛവസ്തുക്കൾ ലഭിക്കുന്നതിന് വേണ്ടി കൂടുതൽ അധ്വാനിക്കുക. അമിതമായ അധ്വാനം എന്ന് വെച്ചാല് ദുർലഭങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ തുച്ഛമായ വസ്തുക്കൾക്ക് വേണ്ടി നമ്മൾ കഠിനാധ്വാനം ചെയ്യാം. പിന്നെ ഗൗരവമില്ലാത്ത ലൗകിക വിഷയങ്ങളെ കുറിച്ച് ആവശ്യമില്ലാതെ സംസാരിക്കുക. വൈദിക രീതികളെയും നിയന്ത്രണങ്ങളെയും ആത്മീയ പുരോഗതി ലക്ഷ്യമാക്കാതെ
ഒഴിവാക്കുവാൻ നിവൃത്തിയില്ലല്ലോ എന്ന തോന്നൽ കൊണ്ട് മാത്രം അനുസരിക്കുക. അഥവാ വൈദിക വിധി നിയന്ത്രണങ്ങളെ വകവയ്ക്കാതെ സ്വേച്ഛാനുസരണം പ്രവർത്തിക്കുക. അതായത് നിയമങ്ങൾ പാലിക്കാതിരിക്കുന്നത്. കൃഷ്ണാവബോധത്തിൽ താല്പര്യമില്ലാത്ത വിഷയികളായ ജനങ്ങളുമായിട്ട് കൂട്ടുചേരുക. സാധാരണ നേട്ടങ്ങൾക്ക് വേണ്ടി അത്യാർത്തി കാണിക്കുക. ലൗല്യം. അതാണ് ഈ 6 കാര്യങ്ങളാണ് ഭക്തിയെ നശിപ്പിക്കുന്നത്. ഇത് പഠിക്കണം എന്നില്ല. നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ഫോട്ടോ ഇട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ പഠിച്ചാൽ മതി കേട്ടോ. ഇത് പഠിക്കും, ചിലപ്പോൾ മറന്നുപോകും. നമ്മൾ എങ്ങനെ പറഞ്ഞാലാണ് നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അതേപോലെ നമ്മൾ പഠിച്ചാൽ മതി. നമുക്ക് അറിയാന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. ബുക്കിലുള്ള പോലെ അതേപോലെ പഠിക്കണ്ട, മറന്നുപോകും. അപ്പൊ നമുക്ക് ഇത്രയും പറയാം. രണ്ടാമത്തെ ശ്ലോകത്തിലെ അത്യാഹാര പ്രയാസശ്ച പ്രജൽപാനീയമാഗ്രഹ ജനസംഘശ്ച ലൗല്യം ച ഷഡ്ഭിർ ഭക്തിർ വിനശ്യതി. അതായത് അത്യാഹാരം, അമിതമായ ആഹാരം, പ്രയാസം എന്ന് വെച്ചാൽ അമിതമായ അധ്വാനം, കഠിനാധ്വാനം, പിന്നെ വന്നിട്ട് പ്രജൽപ, അനാവശ്യമായ സംസാരം, നിയമങ്ങളിൽ പാടെ ഒഴിവാക്കുക, പിന്നെ വന്നിട്ട് കൂട്ടുകെട്ട്, പിന്നെ വന്നിട്ട് ലൗല്യം എന്ന് വെച്ചാല് തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങള് കൃഷ്ണഭക്തി നശിപ്പിക്കുന്നതാണ്. അപ്പൊ നമ്മുടെ ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങളാണ് ആ പറഞ്ഞത്. ഇനി വന്നിട്ട് ഇപ്പൊ മനസ്സിലായോ? രണ്ടാമത്തെ ഉപദേശം മനസ്സിലായോ എല്ലാവർക്കും? മനസ്സിലായി. ഇനി വന്നിട്ട് ഭൗതിക ലോകത്തെ ജീവിതം. അപ്പൊ പരമപുരുഷോത്തമന് 3 വിധത്തില് ശക്തികളാണ് ഭഗവാനുള്ളത്. ഏതൊക്കെയാണ് നമുക്ക് അറിയാവുന്നതാണ്. 3 ശക്തികൾ ഭഗവാന്റെ: അന്തരംഗ ശക്തി, തടസ്സ ശക്തി, ബഹിരംഗ ശക്തി. അതാണ് ഭഗവാന്റെ 3 ശക്തികൾ. അന്തരംഗ ശക്തിയാൽ സംരക്ഷിക്കപ്പെടുന്നത് ആരാണ്? ഭഗവത്ഗീതയിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. ആരാണ്? ഹരേ കൃഷ്ണ. അന്തരംഗ ശക്തിയാൽ ഭഗവാനാൽ അന്തരംഗ ശക്തിയാൽ സംരക്ഷിക്കപ്പെടുന്നത് ആരാണ്? രാധാറാണി. രാധാറാണിയാണ് അന്തരംഗ ശക്തി. ആ രാധാറാണിയാൽ സംരക്ഷിക്കപ്പെടുന്നവരാരാണ്? നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ടല്ലോ. ആരാണ് രാധാറാണിയാൽ അല്ലെ അന്തരംഗ ശക്തിയാൽ സംരക്ഷിക്കപ്പെടുന്നവര്? മഹത് വ്യക്തികൾ. മഹത് വ്യക്തികൾ എന്ന് ഉദ്ദേശിക്കുന്നത് ആരെയാണ്? ഭക്തന്മാര്, ഭഗവത് ഭക്തന്മാർ. അതായത് ഭഗവത് ഭക്തന്മാര്, ശുദ്ധ ഭക്തന്മാര്. അല്ലാതെ മുക്താത്മാക്കളാണ് ആരുടെ സംരക്ഷണത്തിൽ വരുന്നത്? അന്തരംഗ ശക്തിയുടെ സംരക്ഷണത്തിൽ വരുന്നത്. തടസ്സ ശക്തി എന്ന് പറയുന്നത് ജീവാത്മാക്കളാണ്. ആ ജീവാത്മാക്കള് ഒന്നുകിൽ അന്തരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലായിരിക്കാം, അല്ലെങ്കിൽ ബഹിരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലായിരിക്കാം. അപ്പോ അന്തരംഗ ശക്തിയുടെ നിയന്ത്രണത്തില് ജീവാത്മാക്കൾ വരണമെങ്കിൽ എങ്ങനെയായിരിക്കണം? മുക്താത്മാക്കളായിരിക്കണം. ബഹിരംഗ ശക്തിയുടെ നിയന്ത്രണത്തില് വരണമെങ്കിലോ അവരെങ്ങനെയായിരിക്കും? ബദ്ധാത്മാക്കളായിരിക്കും, ദുരാത്മാക്കളായിരിക്കും. അപ്പൊ അന്തരംഗ ശക്തിയുടെ മുക്താത്മാക്കൾ എന്നാണ് മഹാത്മാക്കൾ എന്ന് പറയുന്നത്. വിശുദ്ധ ഭക്തന്മാര്, ശുദ്ധ ഭക്തന്മാര് ഭഗവാന്റെ, അവര് അന്തരംഗ ശക്തിയുടെ സംരക്ഷണത്തിലായിരിക്കും. അവര് എങ്ങനെയുള്ളവരായിരിക്കും? അവരുടെ പ്രത്യേകത, അവര് വിശാല ഹൃദയരായിരിക്കും. പരമപുരുഷനായിട്ടുള്ള ഭഗവാന്റെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നവരായിരിക്കും. ആര്? ഇത്തരത്തിലുള്ള ശുദ്ധാത്മാക്കൾ, മഹാത്മാക്കൾ എന്ന് പറയുന്നത് വിശാല ഹൃദയരായിരിക്കും. ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാന്ന് മാത്രമായിരിക്കും അവരുടെ ലക്ഷ്യം. നേരെ മറിച്ച് ദുരാത്മാക്കള് അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ബദ്ധാത്മാക്കളാണെങ്കിൽ അവരെങ്ങനെയാണ്? സങ്കുചിത സ്വന്തമായിട്ടോ മറ്റുള്ളവരുടെയോ ഇന്ദ്രിയങ്ങളെ, നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാന്ന് മാത്രമാണ് ആരുടെ ലക്ഷ്യം? ഇത്തരത്തിലുള്ളവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചത്. ഇനി നമ്മൾ 3 വിധത്തില് ക്ലേശങ്ങൾ, നമ്മൾ അനുഭവിക്കുന്ന 3 തരത്തിലുള്ള ക്ലേശങ്ങൾ നമ്മൾ അത് പഠിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ് ത്രിവിധ ക്ലേശങ്ങള്? ആദിദൈവികം, ആധ്യാത്മികം. അല്ലെ? 3 തരത്തിലുള്ള ക്ലേശങ്ങൾ നമ്മൾ അനുഭവിക്കുന്നത്. ആദി ഭൗതികം, ആദി ദൈവികം, ആദി ആധ്യാത്മികം. ആദി ദൈവികം എന്ന് പറഞ്ഞാല് എന്താണ് പറഞ്ഞത്? ദേവന്മാർ മുഖാന്തിരം നമുക്ക് ഉണ്ടാകുന്ന ക്ലേശങ്ങൾ, വരൾച്ച, ഭൂകമ്പം, കൊടുങ്കാറ്റ്, ഇങ്ങനെ ദേവന്മാര് മുഖാന്തിരം നമുക്ക് ഉണ്ടാകുന്ന ക്ലേശങ്ങളാണ് ആദി ദൈവികം. ആദി ഭൗതികം എന്ന് പറഞ്ഞാല് ഈ ഭൗതിക ലോകത്തിലുള്ള മറ്റുള്ള ജീവാത്മാക്കള് മുഖേന, കൃമികീടാദികൾ മുഖേന, അല്ലെങ്കിൽ വൈരികൾ മുഖേന, മറ്റുള്ള ജീവികൾ മുഖാന്തിരം നമുക്ക് ഉണ്ടാകുന്ന ക്ലേശങ്ങളാണ് ആദി ഭൗതികം എന്ന് പറയുന്നത്. ആധ്യാത്മികം എന്ന് പറഞ്ഞാല് നമ്മുടെ തന്നെ, നമുക്ക് മാനസികമായിട്ട്, ശാരീരികമായിട്ട് നമ്മൾ അനുഭവിക്കുന്ന
ക്ലേശങ്ങളാണ് ആധ്യാത്മിക. രോഗങ്ങൾ ഒക്കെ നമുക്ക് എന്തിനു വരും? ആധ്യാത്മികത്തില് വരും. അപ്പൊ 3 വിധത്തിലുള്ള ക്ലേശങ്ങളാണ് നമ്മൾ ഈ ഭൗതിക ലോകത്തില് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. ഭഗവത്ഗീതയില് പറയുന്നത് എന്താണെന്നിട്ട് ശ്ലോകം 7-ാമത്തെ അധ്യായം 14-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ദേവി ഹേഷ്യ ഗുണമയി മമ മായാ ദുരത്യയ മാമേവായേ പ്രപദ്യന്തേ മായാ മേതാം തരന്തിതേ. എന്റെ ഈ 3 ഗുണങ്ങളടങ്ങിയ ഭൗതിക പ്രകൃതിയെ, ദിവ്യശക്തിയെ അതിജീവിക്കുക എന്നത് എളുപ്പമല്ല. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. അപ്പൊ ഈ 3 ഗുണങ്ങളെ മറികടക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പത്തിൽ സാധിക്കുന്ന കാര്യമല്ല. പക്ഷെ ഭഗവാന് വേണ്ടിയിട്ട് സ്വയം സമർപ്പിച്ചിട്ടുള്ളവർക്ക് അത് എളുപ്പത്തിൽ സാധിക്കുന്ന ഭഗവാൻ പറയുന്നത്. ഇപ്പൊ സാധാരണ രീതിയിൽ നമുക്ക് എന്ത് സാധിക്കില്ല? ഈ 3 ഗുണങ്ങളെ മറികടക്കാൻ പെട്ടെന്ന് സാധിക്കില്ല. പക്ഷെ ഭഗവാന് ഫുള്ള് സമർപ്പിച്ചവർക്ക്, അങ്ങനെയുള്ളവർക്ക്, ഭഗവാന് വേണ്ടിയിട്ട് സ്വയം സമർപ്പിച്ചവർക്കാണ് അത് നിഷ്പ്രയാസം സാധിക്കുന്നത്. അല്ലാത്തവർക്ക് ഈ ത്രിഗുണങ്ങളെ മറികടക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഇനി ആ ശ്ലോകത്തിന്റെ ഡീറ്റെയിൽ ആയിട്ട് പറയാണ്. ഒന്നാമത്തെ എന്താ പറഞ്ഞത്? അത്യാഹാരം. ഒന്നാമത്തത് അത്യാഹാരം. അത്യാഹാരത്തിൽ പറയുന്നത് ആവശ്യത്തിലധികം ഭക്ഷിക്കുക, അല്ലെങ്കിൽ ആവശ്യത്തിലധികം സമ്പാദിക്കുക, അല്ലെ? അപ്പൊ നമ്മള് കുറെ ജീവാത്മാക്കൾ ഉണ്ടല്ലോ. നമ്മള് മനുഷ്യരുണ്ട്, മൃഗങ്ങള്, പക്ഷികൾ, ഇതൊക്കെ ഉണ്ട് അല്ലെ? അപ്പൊ നമ്മള് മനുഷ്യര് മറ്റുള്ളവരിൽ നിന്നുള്ള പ്രത്യേകത എന്താണ്? നമ്മള് ഒരു എന്താ പറഞ്ഞിരിക്കുന്നത്, ഒരു ചാക്ക് അരി ഒരു തുറന്ന സ്ഥലത്ത്, സ്ഥലത്ത് തുറന്നു വെച്ചിരിക്കുക. ഒരു ചാക്ക് അരി ഉണ്ട്. അപ്പോ പക്ഷികൾ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അവർക്ക് കൊക്കില് കൊത്താവുന്നത് കഴിച്ചിട്ട് അവർ പോകും, അല്ലെ? അവർക്ക് എത്ര കഴിക്കാൻ സാധിക്കോ അതെടുത്തിട്ട് അവർ പോകും കഴിച്ചിട്ട്, അല്ലെ? ഏത് മൃഗങ്ങൾ വന്നാലും എന്ത് വന്നാലും എന്താണ്, അവർക്ക് എത്രത്തോളം കഴിക്കാൻ പറ്റുമോ അത്രത്തോളം കഴിച്ചിട്ട് അവർ പോകും. മനുഷ്യരാണ് വരുന്നെങ്കിലോ ആ ചാക്കോട് കൂടി എടുത്തോണ്ട്, അല്ലെ? നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് കഴിക്കാനുള്ളത് കൊടുക്കും, നാളേക്കുള്ളത് എടുക്കും, നമ്മുടെ മക്കൾക്കുള്ളത് എടുത്തും അവരെ മക്കൾക്കുള്ളത് എടുത്തിട്ട് അതായത് നമ്മൾ ആ ചാക്കോട് കൂടി തന്നെ എടുത്തിട്ടുണ്ട്. പക്ഷെ ബാക്കി എല്ലാവരും എന്താ ചെയ്യാ? അവർക്ക് എത്രയാണോ കഴിക്കേണ്ടത് അത് മാത്രം അവർ എടുത്തുകൊണ്ട് പോകും. മനുഷ്യൻ മാത്രം എന്ത് ചെയ്യും? ആ ചാക്ക് കൊടുത്തങ്ങോട്ട് പോകും. അതാണ് ജീവികളിൽ നിന്ന് മനുഷ്യനുള്ള പ്രത്യേകത. അതാണ് അത്യാഹാരം എന്ന് പറയുന്നത്. പെട്ടെന്ന് മനസ്സിലായാൽ അത്യാഹാരം എന്ന് വെച്ചപ്പോ എന്താന്നുള്ളത്? അപ്പൊ കഷ്ടം, മനുഷ്യന്റെ കാര്യം കഷ്ടം. മാതാജി, നമ്മുടെ മനുഷ്യരുടെ പ്രത്യേകത അതാണ്. ഒരു ചാക്കരി ഒരു സ്ഥലത്ത് തുറന്നു വെച്ച് നോക്കുക. പക്ഷികൾ പറന്നു വന്ന് കുറച്ച് മണികൾ മാത്രം കൊത്തി തിന്ന് തിരിച്ചു പോകും. എന്നാൽ ഒരു മനുഷ്യൻ അത് കണ്ടെത്തിയാൽ ആ ചാക്ക് അതേപടി മുഴുവൻ കടത്തിക്കൊണ്ടു പോകും. അതാണ് അത്യാഹാരം. ഈ അത്യാഹാര പ്രവണത കൊണ്ടാണ് ലോകം ഇന്ന് ദുഃഖം അനുഭവിക്കുന്നത്. അപ്പൊ നമ്മുടെ ദുഃഖത്തിന്റെ കാരണം എന്താണ്? ഇതാണ് നമ്മുടെ കാരണം. നമ്മുടെ ഈ സ്വഭാവം, ഇത്തരത്തിലുള്ള നമ്മുടെ കാരണങ്ങൾ കൊണ്ട്, ഇത്തരത്തിലുള്ള നമ്മുടെ എന്താ പറയാ, നമ്മളെ ദോഷം കൊണ്ടാണ് നമുക്ക് ഇന്ന് ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. കൃഷ്ണാവബോധത്തിൽ ആഭിമുഖ്യമില്ലാത്ത ശാസ്ത്രീയ വിജ്ഞാനം, സാമ്പത്തിക ലാഭം മുതലായ ഭൗതിക നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി അധ്വാനിക്കുന്നവരുടെ പ്രവർത്തനങ്ങളും അത്യാഹാരത്തിന്റെ സീമയ്ക്കുള്ളിൽ വർത്തിക്കുന്നു. പിന്നെ കൃഷ്ണാവബോധത്തിൽ ആഭിമുഖ്യമില്ലാതെ ശാസ്ത്രീയ വിജ്ഞാനം അല്ലെങ്കിൽ സാമ്പത്തിക ലാഭം അല്ലെങ്കിൽ ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കുന്നതും എന്തിൽ വരും? അത്യാഹാരത്തില് വരുമെന്ന് പറയാണ്. ഈശാവാസ്യമിതം സർവം യത്കിഞ്ചാ ജഗത്യാം ജഗത് തേന തെക്തേന പുഞ്ചീത മാംകൃതാ കസ്യ സിദ്ധനം. ഈശാവാസ്യമിതം സർവം യത്കിഞ്ചാ ജഗത്യാം ജഗത് തേന തെക്തേന പുഞ്ചീത മാംകൃതാ കസ്യ സിദ്ധനം. ഇത് ഈശോപനിഷത്തിലെ ഒന്നാമത്തെ മന്ത്രം തോന്നുന്നുണ്ട്. ഒന്നാമത്തെ മന്ത്ര ഈശോപനിഷത്തിലുള്ള ഒരു മന്ത്രാണിത്. നമ്മൾ അടുത്ത ബുക്ക് പഠിക്കാനുള്ളതാണ്. അപ്പൊ അവിടെ നമ്മൾ പഠിക്കുന്നത്. ഇതില് പറയുന്നത് ഹരേ കൃഷ്ണ, ഒന്നാമത്തെ മന്ത്രം മാതാജി. ഇതില് പറഞ്ഞിരിക്കുന്നത് ഈ പ്രപഞ്ചത്തിലുള്ള സർവ്വചരാചരങ്ങളും ചേതനകളുള്ളതും ചേതനകൾ ഇല്ലാത്തതുമായിട്ടുള്ള എല്ലാതും ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. അപ്പൊ ഈ സർവ്വചരാചരങ്ങളും ആരുടെ ഉടമസ്ഥതയിലുള്ളതാണ്? ഈ പ്രപഞ്ചത്തിലെ എല്ലാം ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. അതിനാൽ ഓരോരുത്തർക്കും തനിക്ക് ആവശ്യം വേണ്ടത് അവനവന് മാത്രമായി നീക്കി വെക്കപ്പെട്ട സാധനങ്ങൾ മാത്രം സ്വായത്തമാക്കുക. മറ്റു സാധനങ്ങൾ സ്വീകരിക്കരുത്. അവ ആർക്ക് ചേർന്നതാണ് എന്ന് നല്ലതുപോലെ അറിയാം. അപ്പൊ നമ്മള്
നമുക്ക് ഈശോവാസ്യം ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് ആരാണ്? ഭഗവാനാണ്. എല്ലാ ജീവാത്മാക്കളും ചലിക്കുന്നതും ചലിക്കാത്തതുമായിട്ടുള്ള സർവ്വചരാചരങ്ങളുടെയും ഉടമസ്ഥൻ ആരാണ്? ഭഗവാനാണ്. അപ്പൊ ഈ ഭഗവാൻ ഓരോരുത്തർക്കും എന്ത് മാറ്റി വെച്ചിട്ടുണ്ട്? ഓരോ വിഹിതം നീക്കി വെച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മളെ വീട്ടില് നമ്മള് കുട്ടികളായിരിക്കുമ്പോ ഒരു വീട്ടിലൊരു 4-5 കുട്ടികൾ ഉണ്ടെന്ന് വിചാരിക്കും. നമ്മൾ അമ്മ എന്ത് ചെയ്യും? ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഒരു 5 പ്ലേറ്റ് വെച്ചിട്ട് 5 പ്ലേറ്റിലും എല്ലാവർക്കും ഇട്ട് വെക്കില്ല, ഓരോരുത്തർക്കും അവിടെ വിളമ്പി വെക്കും. അപ്പൊ നമുക്ക് അപ്പുറത്തെ പ്ലേറ്റ് എടുക്കാൻ പറ്റില്ല, ഇപ്പുറത്തെ പ്ലേറ്റ് എടുക്കാൻ പറ്റില്ല. ഒരു പ്ലേറ്റേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. നമുക്ക് പറഞ്ഞു വെച്ചിരിക്കുന്ന ഒരു പ്ലേറ്റ് മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. മറ്റുള്ള പ്ലേറ്റുകൾ നമ്മൾ എടുത്തെന്ത് സംഭവിക്കും? നമുക്ക് അടി കിട്ടാൻ വരുന്നത് അല്ലേ? അത് തന്നെയാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഭഗവാന്റെ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. ഇവിടെയുള്ള സർവ്വചരാചരങ്ങളും ഭഗവാന്റെ ഉടമസ്ഥതയിലുണ്ട്. അപ്പൊ ഓരോരുത്തർക്കും നമ്മൾ പറഞ്ഞ 84 ലക്ഷം ജീവഗണങ്ങളുണ്ട്. അപ്പൊ നമുക്ക് ഓരോരുത്തർക്കും ഭഗവാൻ എന്താണ്? ഓരോ വിഹിതം നീക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ അത് മാത്രമേ നമ്മൾ സ്വീകരിക്കാൻ പാടുള്ളൂ. മറ്റുള്ളവരെ നമ്മൾ ആശിക്കാൻ പാടില്ല, നമ്മൾ അത് എടുക്കാൻ പാടില്ല എന്നാണ് ഈശോപനിഷത്തിലെ 1-ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. അപ്പൊ ഓരോരുത്തർക്കും, അതായത് ഒരു മനുഷ്യന് വേണ്ടി നീക്കി വെച്ചത് എന്ത്? ഇപ്പൊ നമുക്ക് പറയാം, പശു എന്താ ചെയ്യുന്നത്? പശു പാല് തരും നമുക്ക്. പശു നമുക്ക് പാല് തരും, നമ്മൾ ആ പാല് കുടിക്കും. എന്നിട്ട് പശു എന്ത് കഴിക്കും? പുല്ല് കഴിക്കും അല്ലേ? പശു ഇത്രയും നല്ലൊരു ആഹാരമാണ് പശു തരുന്ന പാല്, സമീകൃത ആഹാരമാണ് പറയുന്ന പാല്. ആ പാല് പശു നമുക്ക് തന്നിട്ട് പശു ആ പാല് കുടിക്കുന്നുണ്ടോ? ഇല്ല. പശു എന്നിട്ട് പുല്ല കഴിക്കുന്നത് അല്ലെ? അപ്പൊ അതേപോലെ തന്നെ ഓരോരുത്തർക്കും ഭഗവാൻ എന്താണോ പറഞ്ഞിരിക്കുന്നത് അവരതനുസരിച്ചാണ് അവർ ചെയ്യുന്നത്. പക്ഷെ നമ്മൾ മാത്രം എന്താ ചെയ്യുന്നത്? നമ്മളതും കഴിക്കും, അവരതും കഴിക്കും അല്ലേ? ആണോ? അതെ. പശുവിന് നമ്മൾ എന്താ ചെയ്യുന്നത്? നമുക്ക് വേണ്ട, നമുക്ക് നീക്കി വെച്ചത് നമ്മൾ എടുക്കും. അത് കൂടാതെ അല്ലെ? അപ്പൊ ഭഗവാൻ പറയുന്നത് എന്താണ്? നമുക്ക് ഈശോപനിഷത്തിൽ 1-ാമത്തെ മന്ത്രത്തിൽ നമ്മൾ പഠിക്കാൻ പോണതാണത്. അപ്പൊ അതില് പറഞ്ഞിരിക്കുന്നത് അതാണ്, നമുക്ക് ഓരോരുത്തർക്കും ഒരു വിഹിതം ഭഗവാൻ നീക്കി വെച്ചിട്ടുണ്ട്. ഇപ്പൊ മൃഗങ്ങളെ പറഞ്ഞിട്ട് സിംഹത്തിന് എന്താണ്? മാംസം കഴിച്ച് ജീവിക്കാൻ പറ്റില്ല, അതിന് ചോറും ഇഡ്ഡലി സാമ്പാറും കഴിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ അതിന് നീക്കി വെച്ചിരിക്കുന്നത് എന്താണ്? ഭഗവാൻ മാംസാഹാരമാണ്. അപ്പൊ അതിനനുസരിച്ചാണ് അതിന്റെ എന്താ പറയാ പല്ലുകളുടെയും എല്ലാത്തിന്റെയും രീതി വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ഓരോരുത്തർക്കും, ഇപ്പൊ പക്ഷികൾക്ക് അതേപോലെ തന്നെ ഓരോന്ന് ഭഗവാൻ നീക്കി വെച്ചിട്ടുണ്ട്. അത് മാത്രമേ നമ്മൾ സ്വീകരിക്കാൻ പാടുള്ളൂ, മറ്റുള്ളത് നമ്മൾ ആശിക്കാൻ പാടില്ല, നമ്മൾ അത് സ്വീകരിക്കരുതെന്നാണ് ഈ ഈശോപനിഷത്തിലെ മന്ത്രത്തിൽ പറയുന്നത്. നമുക്കത് പഠിക്കാൻ ഡീറ്റെയിൽ ആയിട്ട് അവിടെ. അപ്പൊ അതാണ് 1-ാമത്തെ പോയിന്റ് നമ്മൾ പറഞ്ഞ അത്യാഹാരം. രണ്ടാമത്തത് പ്രയാസശ്ച, ദുർലഭങ്ങളായ തുച്ഛ വസ്തുക്കൾ ലഭിക്കുന്നതിന് വേണ്ടി കൂടുതൽ അധ്വാനിക്കുക. കഠിനാധ്വാനം ചെയ്യുന്നതാണ് പ്രയാസം എന്ന് പറഞ്ഞാൽ. ആവശ്യത്തിലധികം സംഭരിക്കുന്നതും ഭക്ഷിക്കുന്നതും അനാവശ്യമായ അധ്വാനത്തിന് അല്ലെങ്കിൽ പ്രയാസത്തിന് ഹേതുവാകുന്നു. അപ്പൊ ആവശ്യത്തിലധികം സംഭരിക്കാനോ ഭക്ഷിക്കാനോ പാടില്ല. ഇത് ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് വേണം? കഠിനാധ്വാനം ചെയ്യണം. അപ്പോഴാണ് നമുക്കിത് സാധിക്കുന്നത്. അപ്പൊ അത് പാടില്ല. അത് പ്രയാസത്തിന് ഹേതുവാക്കിയിരുന്നു. എളിയ ജീവിതം, ഉയർന്ന ചിന്ത എന്ന വ്യവസ്ഥ സ്വീകരിക്കുന്നതിന് സാമാന്യന ജനങ്ങൾ ഇന്ന് വിമുഖരാണ്. അതാണ് അവരുടെ കലുഷമായ അവസ്ഥ. അപ്പൊ എളിയ ജീവിതം, ഉയർന്ന ചിന്ത, ഈ വ്യവസ്ഥ അംഗീകരിക്കുന്നതിന് സാമാന്യന ജനങ്ങൾ ഇന്ന് വിമുഖരാണ്. അതുകൊണ്ടാണ് അവരുടെ ഭാഗ്യദോഷ കലുഷമായ അവസ്ഥയ്ക്ക് കാരണം ഈ ഒരു ആശയം നമ്മൾ സ്വീകരിക്കാത്തത് കൊണ്ടാണ്. എന്നാൽ അത്യാഹാരം മൂലം, ഭൗതിക വിഭൂതികളിലുള്ള അമിതമായ ആഗ്രഹം മൂലം ജനങ്ങൾ ഭാഗ്യദോഷത്താൽ ഇന്ന് മതം സ്വീകരിക്കുന്നത്, ധർമാനുസൃതമായ പ്രവർത്തനങ്ങൾ നടത്തുന്നത് ഭൗതിക സമ്പത്തുകൾക്ക് വേണ്ടി അത്രേ. അത്യാവശ്യം വേണ്ട ജീവിത സൗകര്യങ്ങൾ അനുഭവിക്കുന്നതോടൊപ്പം കൃഷ്ണാവബോധം കൈവരിച്ച് സംതൃപ്തരാകുന്നതിനുള്ള നിർദ്ദേശമാണ് യഥാർത്ഥ മതം നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ യഥാർത്ഥത്തില് നമുക്ക് എന്താണ് ധർമ്മത്തിൽ പറയുന്നത്? നമ്മൾ കൃഷ്ണാവബോധം കൈവരിച്ച് സംതൃപ്തരാകാനായിട്ട് എങ്ങനെ? അത്യാവശ്യം വേണ്ട ജീവിത സൗകര്യങ്ങൾ നമുക്ക് ജീവിക്കാനായിട്ട് നമുക്ക് ചില കാര്യങ്ങൾ അത്യാവശ്യമാണ്. അത്യാവശ്യം വേണ്ട നമ്മളെ ജീവൻ നിലനിർത്തേണ്ട രീതിയിൽ നമുക്ക് ഇവിടെ ജീവിക്കേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ അനുഭവിക്കുന്നതിനോടൊപ്പം നമ്മൾ എന്ത് ചെയ്യണം? കൃഷ്ണാവബോധത്തിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്യാം. അപ്പൊ അതാണ് നമ്മളോട് എന്ത് പറയുന്നത്? നമ്മുടെ ധർമ്മം പറയുന്നത് അതാണ് ഇവിടെ പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ എന്താണ്? അത്യാഹാരം, അമിതമായ ആഗ്രഹങ്ങള് മൂലം, നമുക്ക് ഭൗതികമായ വസ്തുക്കളോടുള്ള ആഗ്രഹം മൂലം
നമ്മൾ എന്ത് ചെയ്യും? കഠിനാധ്വാനം ചെയ്യും. അധ്വാനം, പ്രയാസം പരമസത്യാന്വേഷണത്തിനല്ല എങ്കിൽ കൃത്രിമ ആവശ്യങ്ങൾ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി നാം കൂടുതൽ പ്രയത്നിച്ചു കൊണ്ടേയിരിക്കും. ആധ്യാത്മിക സാധകൻ അനാവശ്യമായ പ്രയാസങ്ങൾ പരിഹരിക്കേണ്ടതാണ്. അപ്പൊ നമ്മൾ ഒരിക്കലും എന്ത് പാടില്ല? അനാവശ്യമായിട്ടുള്ള പ്രയാസം, അതായത് കഠിനാധ്വാനം ചെയ്യേണ്ട ആവശ്യം ഇല്ല. നമ്മള് അത് എന്തിനായിരിക്കും അതൊക്കെ ചെയ്യേണ്ടത്? ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യാന്നല്ലാതെ നമ്മൾ ഭൗതികമായ ആവശ്യങ്ങൾക്ക് ചെയ്യേണ്ട എന്നാണ് പറയുന്നത്. മൂന്നാമത്തത് പ്രജൽപ്പം, ഗൗരവമില്ലാത്ത ഭൗതികമായിട്ടുള്ള ലൗകിക വിഷയങ്ങളെ കുറിച്ച് ആവശ്യമില്ലാതെ സംസാരിക്കുക. ഇപ്പൊ കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിന് വെളിയിൽ സ്ഥിതി ചെയ്യുന്നവരുടെ താല്പര്യം ഒരു പറ്റം വർത്തമാന പത്രങ്ങളും മാസികകളും നോവലുകളും വായിക്കുക, പദസമസ്യകൾ പൂരിപ്പിക്കുക, പലതരം ആഭാസങ്ങൾ കാണിക്കുക, ഇതൊക്കെ ആയിരിക്കും. സുഹൃത്തുക്കളുമായി ചേർന്നാൽ നാം ഉടൻ തന്നെ അനാവശ്യമായ സംഭാഷണങ്ങളിൽ ഏർപ്പെടും. പോക്രോം എന്ന് വിളിക്കുന്ന തവളകളെ പോലെ. ഇപ്പൊ പോക്രോം എന്ന് വിളിക്കുന്ന തവളകളെ പോലെ ഭൗതികവാദികൾ എന്താ ചെയ്യുന്നത്? ഭൗതികവാദികളുടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർ കൂടുമ്പോഴും കുറെ ആവശ്യമില്ലാതെ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കും. പിന്നെ അതുപോലെ തന്നെ പത്രങ്ങള്, മാസികള്, നോവലുകൾ വായിക്കുക, പദസമസ്യകൾ പൂരിപ്പിക്കുക, ആഭാസങ്ങൾ കാണിക്കുക, ഇതൊക്കെയാണ് എന്തിൽ വരുന്നത്? കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിന് പുറത്തുള്ളവരുടെ താല്പര്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യുക? സുഹൃത്തുക്കളുമായിട്ട് ഉടനെ നമ്മുടെ ആവശ്യമായില്ലാത്ത അനാവശ്യമായ സംഭാഷണത്തിൽ ഏർപ്പെടുക. ഇതൊക്കെയാണ് പ്രജൽപ്പം എന്ന് ഉദ്ദേശിക്കുന്ന അനാവശ്യമായ സംസാരങ്ങൾ. അത് നമ്മൾ ഒഴിവാക്കുക. ഇപ്രകാരം അവർ തങ്ങളുടെ വിലപിടിച്ച സമയവും ഊർജവും പാഴാക്കുക. അപ്പൊ നമ്മുടെ വിലപിടിച്ച സമയമാണ് നമ്മളവിടെ പോകുന്നത്. സംസാരിക്കുകയാണെങ്കിൽ അത് കൃഷ്ണാവബോധ പ്രസ്ഥാനത്തെ കുറിച്ച് തന്നെയായിരിക്കണം. സംസാരിക്കേണ്ട വേണം. അതെങ്ങനെയായിരിക്കണം? ഭഗവാനെ കുറിച്ചായിരിക്കണം നമ്മൾ പറയേണ്ടത്. ഭഗവാനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ എങ്ങനെയായിരിക്കണം? വാചാലനായിരിക്കണം. അല്ലാത്ത സമയത്ത് നമ്മൾ മൗനം പാലിക്കണം. നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? അപ്പൊ അങ്ങനെയായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത് എന്നാണ് പറയുന്നത്. നിയമാഗ്രഹ എന്ന് പറഞ്ഞാല് ആത്മീയ പുരോഗതി ലക്ഷ്യമാക്കാതെ വൈദിക വിധി നിയന്ത്രണങ്ങൾ അനുസരിക്കുക അഥവാ വകവയ്ക്കാതെ സ്വേച്ഛാനുസരണം പ്രവർത്തിക്കുക. ഉപയോഗാദിവാദികൾ ഉദ്ബോധിപ്പിക്കുന്നതനുസരിച്ച് ചില വേദാനുശാസനങ്ങളെയും നിയമങ്ങളെയും സ്വീകരിക്കുന്നതിനെ നിയമാഗ്രഹം എന്ന് പറയും. അപ്പൊ നിയമാഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താണ്? ഉപയോഗിതാവാദികൾ ഉദ്ബോധിപ്പിക്കുന്നത് ചില വേദാനുശാസനങ്ങളെയും നിയമങ്ങളെയും സ്വീകരിക്കുക. അപ്പൊ നമ്മള് ഈ ശാസ്ത്രങ്ങൾ അല്ലെങ്കിൽ നിയമങ്ങളൊക്കെ സ്വീകരിക്കുന്നതിനാണ് നിയമാഗ്രഹം എന്ന് പറയുന്നത്. ആത്മീയ പുരോഗതിക്ക് ഉദ്ദേശിച്ചുകൊണ്ടുള്ള ശാസ്ത്ര നിയമങ്ങളും നിയന്ത്രണങ്ങളും ഉപേക്ഷ കാണിക്കരുത്. നിയമ ആഗ്രഹം. അപ്പൊ നിയമാഗ്രഹം എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ ആത്മീയ പുരോഗതിയെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന നിയമങ്ങളും നിയന്ത്രണങ്ങളും നമ്മൾ ഒരിക്കലും ഉപേക്ഷ കാണിക്കാൻ പാടില്ല. അപ്പൊ ആത്മീയ പുരോഗതി നമ്മുടെ ലക്ഷ്യമാണെങ്കിൽ അത്തരത്തിലുള്ള അറിവ് നൽകുന്ന ശാസ്ത്രങ്ങളെ നമ്മൾ ഒരിക്കലും ഉപേക്ഷ കാണിക്കരുത് എന്നാണ് പറയുന്നത്. അതാണ് നിയമാഗ്രഹം എന്നുകൊണ്ടത് അർത്ഥാക്കുന്നത്. ആഗ്രഹം എന്നതിനെ സ്വീകരിക്കാനുള്ള ത്വര എന്നും അഗ്രഹം എന്നതിനെ സ്വീകരിക്കുന്നതിൽ പരാജയം എന്ന അർത്ഥം. അപ്പൊ ആഗ്രഹം എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ ആഗ്രഹം, നമ്മൾക്ക് സ്വീകരിക്കാനുള്ള ഒരു ആഗ്രഹം, ത്വര. ആഗ്രഹം എന്ന് പറഞ്ഞാലോ നിയമാഗ്രഹമുണ്ട്, നിയമാഗ്രഹമുണ്ട്. അപ്പൊ നിയമാഗ്രഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഭക്തിക്ക് പുരോഗതിക്ക് വേണ്ടിയിട്ട് ഉള്ള ശാസ്ത്ര നിയമങ്ങള് നിയന്ത്രണങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യാ? നിയമാഗ്രഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ അനുസരിക്കുക. നിയമാഗ്രഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് നമ്മൾ ഉപേക്ഷ കാണിക്കുക. അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ അനുസരിക്കാതിരിക്കുക, സ്വീകരിക്കാതിരിക്കുന്നതിനാണ് നമ്മൾ പറയുന്നത് നിയമാഗ്രഹം എന്ന് പറയുന്നത്. അപ്പൊ ആഗ്രഹം എന്ന് വെച്ചാല് നമ്മുടെ ആഗ്രഹങ്ങള്, ആഗ്രഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരാജയം, നമ്മൾ അതിനോട് ഉപേക്ഷ കാണിക്കുന്നതിനാണ് എന്ന് പറയുന്നത് ആഗ്രഹം എന്ന് പറയുന്നത്. രണ്ടിന്റെ വ്യത്യാസം മനസ്സിലായോ? അപ്പൊ ആത്മീയ പുരോഗതി ഉണ്ടാകുമെന്ന് ഉദ്ദേശിച്ചുകൊണ്ടുള്ള ശാസ്ത്രങ്ങളും നിയന്ത്രണങ്ങളും ഒക്കെ നമ്മള് നിയമാഗ്രഹം, നമുക്ക് എന്തുണ്ടാവാം? അതിനോട് ആഗ്രഹങ്ങൾ ഉണ്ടായ നിയമാഗ്രഹം. നേരെ മറിച്ച് അതിനോട് ഉപേക്ഷ കാണിച്ചാൽ നമുക്ക് എന്ത് പറയാം? നിയമ ആഗ്രഹം എന്ന് പറയും. കിട്ടിയത് രണ്ടും? ആഗ്രഹവും ആഗ്രഹവും. നിയമ ആഗ്രഹം എന്ന് പറഞ്ഞാല് നമ്മുടെ ആഗ്രഹങ്ങള് അത്. അപ്പൊ നമ്മൾ എന്താണ്? ഭക്തിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ആത്മീയ പുരോഗതിക്കുള്ള കാര്യങ്ങൾ, ആത്മീയമായ പുരോഗതിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശാസ്ത്ര വിഷയങ്ങളോ നിയമങ്ങളും നിയന്ത്രണങ്ങളും നമ്മൾ പാലിക്കുക. അതാണ് നിയമാഗ്രഹം. നമ്മൾ അതിനെ അക്സെപ്റ്റ് ചെയ്യുന്നതാണ് എന്ത് പറയുന്നത്? നിയമാഗ്രഹം എന്ന് പറയുന്നത്. നേരെ മറിച്ച് അതിന് ഉപേക്ഷ കാണിക്കുകയാണെങ്കിൽ, അത് നമ്മൾ ചെയ്യുന്നില്ലെങ്കിൽ അതെന്തായി? നിയമ ആഗ്രഹമായി മാറും. പരാജയം ചെയ്യുന്നത്, അതിനെ സ്വീകരിക്കുന്നതിൽ പരാജയം കാണിക്കുക. കൃഷ്ണാവബോധ നിരതന്മാർ വിധികളും നിയന്ത്രണങ്ങളും സാമ്പത്തിക പുരോഗതിക്കായി സ്വീകരിക്കരുത്. അതേസമയം വേദവിഹിതങ്ങളായ വിധികളും നിയന്ത്രണങ്ങളും വളരെ
അവധാനപൂർവ്വം കൃഷ്ണാവബോധ വികസനത്തിനായി ഉപയോഗിക്കണം. അപ്പൊ നമ്മള് എന്ത് ചെയ്യാൻ പാടില്ല? കൃഷ്ണാവബോധത്തിലുള്ള വിധികളും നിയന്ത്രണങ്ങളും സാമ്പത്തിക പുരോഗതിക്കായിട്ട് നമ്മൾ ഇതൊന്നും ഉപയോഗപ്പെടുത്താൻ പാടില്ല. പക്ഷെ നമുക്ക് എന്താണ് വേദവിഹിതങ്ങളായിട്ടുള്ള വിധികളും നിയന്ത്രണങ്ങളും കൃഷ്ണാവബോധത്തിന്റെ വികാസത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. അവിഹിതമായ ലൈംഗിക വീഴ്ച, മാംസഭോജനം, ചൂതാട്ടം, മദ്യപാനം എന്നീ ദോഷങ്ങളിൽ നിന്ന് പൂർണ്ണമായും കർശനമായും ഒഴിഞ്ഞു മാറി നിന്നുകൊണ്ട് ശാസ്ത്രവിധികൾ അവർ അനുസരിക്കേണ്ടതാണ്. ഇതാണ് നമ്മൾ പറയുന്നത്. നമ്മൾ 4 യമനിയങ്ങൾ നമ്മൾ പാലിക്കേണ്ടതാണ്. ഇനി അടുത്തത് ജനസംഘം. കൃഷ്ണാവബോധത്തിൽ താല്പര്യമില്ലാത്ത വിഷയങ്ങളായ ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്, അതാണ് ജനസംഘം. ശ്രീ നരോത്തമദാസ ഠാക്കൂർ നമ്മോട് ഉപദേശിക്കുന്നത് കൃഷ്ണാവബോധ ഭക്തന്മാരുമായി മാത്രം സംസർഗത്തിൽ ഏർപ്പെടുവാനാണ്. ഭക്ത സനേവാസ, ഭഗവത് ഭക്തന്മാരോട് ഒന്നിച്ച് ഭഗവത് സേവനം നിർവഹിക്കുക. അപ്പൊ നരോത്തമദാസ് ഠാക്കൂർ പറയുന്നത് എപ്പോഴും ഭക്തന്മാരോടൊപ്പം കഴിയണം എന്നാണ്. വൈഷ്ണവ ഭക്തന്മാരെ നിന്ദിക്കുന്ന മായാവാദികളോടുള്ള സംസർഗം തികച്ചും പരിഹരിച്ചു പറ്റും. അപ്പൊ ഭക്തന്മാരെ നിന്ദിക്കുന്നവരായിട്ട് നമ്മൾ കൂട്ടുകൂടാനായിട്ട് പാടില്ല. സമാന വ്യാപാരത്തിൽ ഏർപ്പെട്ട് കഴിയുന്നവരോട് ചേർന്ന് പ്രവർത്തിക്കുന്നതാണ് പുരോഗതിക്ക് സഹായിക്കുന്നത്. കൃഷ്ണനെ വിസ്മരിക്കാത്ത ഭക്തജനങ്ങൾക്ക് സത്സംഗത്തിലുള്ള അവസരം നൽകുന്നതിനായിട്ടാണ് കൃഷ്ണാവബോധ സമിതി സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പൊ കൃഷ്ണാവബോധ സമിതി സ്ഥാപിച്ചതിന്റെ ഉദ്ദേശം തന്നെ എന്താണ്? ഭഗവാനെ വിസ്മരിക്കാത്ത ഭക്തജനങ്ങൾക്ക് ഒരു സത്സംഗം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് സ്ഥാപിച്ചിരിക്കുന്നത്? കൃഷ്ണാവബോധ സമിതി സ്ഥാപിച്ചത്. ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, നമുക്കൊരു നമ്മള് കേരളത്തിൽ മാത്രമല്ല, നമുക്ക് എവിടെയൊക്കെ സ്ഥലങ്ങളിലുള്ളവരാണ്. പക്ഷെ നമുക്ക് നല്ലൊരു സംഘം, ഭക്തന്മാരുടെ ഒരു സംഘം, ഒരു കൂട്ടായ്മയാണ് നമുക്ക് ഇതിലൂടെ കിട്ടുന്നത്. അപ്പൊ ആ കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യം തന്നെ അത് തന്നെയാണ്. അതാണ് ജനസംഘം. ലൗല്യം, തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങൾ, സാധാരണ നേട്ടങ്ങൾക്ക് വേണ്ടി അത്യാർത്തി കാണിക്കുക, യോഗം ശീലിച്ച് പൂർണ്ണതയിൽ എത്തിച്ച് ബ്രഹ്മത്തിൽ അലിഞ്ഞു ചേർന്ന മനസ്സിനെ വികസിപ്പിക്കാനുള്ള ആഗ്രഹം, യോഗാശീലനം വഴി അത്ഭുതകരങ്ങളായ ഭൗതിക സിദ്ധികൾക്കായുള്ള ആഗ്രഹവും ലൗല്യമാണ്. അപ്പൊ ഭഗവാന്റെ ആ ബ്രഹ്മത്തിൽ ലയിക്കാനുള്ള ആഗ്രഹവും പിന്നെ ഭൗതികമായിട്ടുള്ള സിദ്ധികൾക്ക് വേണ്ടിയിട്ടുള്ള ആഗ്രഹവും ഒക്കെ എന്തിൽ വരും? ലൗല്യത്തിൽ വരും. ചൈതന്യ ചരിതാമൃതം മധ്യലീല 8ാമത്തെ അധ്യായത്തില് 70ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, കൃഷ്ണ ഭക്തി രസഭാവിതാമതിഹി ക്രിയതാം യദി കുതോപി ലഭ്യത്തെ തത്ര ലൗല്യമപി മൂല്യമേകലം ജന്മകോടി സുകീർത്തിർന ലഭ്യത്തെ. കൃഷ്ണാവബോധ രസം നിറഞ്ഞ പരിശുദ്ധ ഭക്തിയുടെ സേവനം നേടുവാൻ ജന്മകോടികളിൽ ചേർത്ത് കൂട്ടിയ പുണ്യഫലം കൊണ്ട് പോലും സാധിക്കില്ല. കൃഷ്ണാവബോധം നമ്മൾ പറഞ്ഞില്ലേ, ഭഗവാനെ നമുക്ക് അറിയാനായിട്ട് പെട്ടെന്നൊന്നും സാധിക്കില്ല. ആ കൃഷ്ണാവബോധം നമുക്ക് കിട്ടാന്ന് പറഞ്ഞാല് എത്രയോ ജന്മങ്ങളായിട്ട് നമ്മൾ ചെയ്ത പുണ്യത്തിന്റെ ഫലമായിട്ടായിരിക്കും നമുക്ക് ആ കൃഷ്ണാവബോധത്തിലേക്ക് കടക്കാൻ സാധിക്കുന്നത്. അപ്പൊ കൃഷ്ണാവബോധം നിറഞ്ഞ പരിശുദ്ധ ഭക്തിയുടെ സേവനം നേടാനായിട്ട് എന്താ പറയണത്? ജന്മകോടികളിൽ ചേർത്ത് കൂട്ടിയ പുണ്യഫലം കൊണ്ട് പോലും സാധിക്കില്ല. അപ്പൊ കുറെ ജന്മങ്ങളിൽ ചെയ്ത പുണ്യം കൊണ്ട് പോലും നമുക്ക് എന്ത് സാധിക്കില്ല? കൃഷ്ണഭക്തിയോ ഭഗവത് സേവനോ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കില്ല. അത് സ്വന്തമാക്കാൻ നൽകേണ്ടുന്ന വിലയോ ഒന്ന് മാത്രം. അത് നേടണമെന്ന് അദമ്യമായ അഭിവാഞ്ച, നമുക്ക് എന്തുണ്ടാവണം? ആഗ്രഹം ഉണ്ടായിരിക്കണം. കൃഷ്ണഭക്തി വേണമെന്നുള്ള അദമ്യമായിട്ടുള്ള അഭിവാഞ്ച, അത് കിട്ടണം, അത് വേണം എന്നുള്ളൊരു ആഗ്രഹമാണ് നമുക്ക് ഉണ്ടാവേണ്ടത്. എവിടെയെങ്കിലും അത് ലഭ്യമാണെങ്കിൽ ഉടനെ വില കൊടുത്ത് വാങ്ങുക. അപ്പൊ അതെങ്ങാനും വില കൊടുത്ത് മേടിക്കാൻ പറ്റുകയാണെങ്കിൽ അത് ഉടനെ തന്നെ വില കൊടുത്ത് വാങ്ങാന്ന് പറയുന്നത്. കാരണം നമുക്ക് എത്ര ജന്മങ്ങളെന്ന് പറഞ്ഞില്ല, ജന്മകോടി സുഹൃതം കൊണ്ട് പോലും നമുക്ക് എന്ത് സാധിക്കണം എന്നില്ല? കൃഷ്ണബോധം നമുക്ക് കിട്ടണമെന്നില്ല, ഭഗവത് ഭക്തി നമുക്ക് കിട്ടണമെങ്കിൽ. അപ്പൊ അത് കിട്ടാനുള്ള യോഗ്യത എന്ന് പറയുന്നത് അത്രയും നമുക്ക് എന്ത് വേണം? അഭിവാഞ്ച, ആഗ്രഹം വേണം, അദമ്യമായ അഭിവാഞ്ച. അത്രയും നമ്മുടെ ഉള്ളിൽ ആഗ്രഹം ഉണ്ടെങ്കിലാണ് നമുക്ക് ഭഗവാനോടുള്ള ഒരു ഭക്തി നമുക്ക് വരുന്നത്. അത് എവിടെയെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? വില കൊടുത്ത് വാങ്ങണം. നമുക്കത് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണെന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ്, ശ്രീ പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിത്തായ് ഗുരുപ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. ഇതിലൊരു കാര്യം കൂടി പറയുന്നുണ്ട്.
ഒരു ചാക്കരിയുടെ ഉദാഹരണം പറഞ്ഞു. പിന്നെ ഇനി ബുദ്ധിമാന്മാരെ കുറിച്ച് പറയുന്നുണ്ട് ഇതില്. ബുക്കിൽ പറയുമ്പോ ബുദ്ധിമാന്മാരെന്ന് പറയുന്നത് എങ്ങനെയുള്ളവരെയാണ് നമുക്ക് ബുദ്ധിമാന്മാരെന്ന് പറയാൻ സാധിക്കും. അപ്പൊ അതിനൊരു ഉദാഹരണം പറയുന്നത് ഇവിടെ ഒരു $100 ബില്ല് വഴിയിൽ കെടുക്കാന്ന് വിചാരിക്കും. $1 ബില്ല്, ഒരു $100 കെടുക്കാണ്. ഒരു 500 നോട്ട് വഴി കെടുക്കുക, ഇത്രയും പറയാം നമുക്ക്. ഒരു 500 നോട്ട് വഴി കെടുക്കാണ്. അപ്പൊ ഒരു വ്യക്തി, ആദ്യം പോകുന്ന വ്യക്തി ആ നോട്ട് കാണുമ്പോ അതെന്ത് ചെയ്യും? ആ നോട്ട് കണ്ട അതെടുത്തിട്ട് പോക്കറ്റിൽ ഇട്ടിട്ട് ആള് പോകും. ഒന്നാമത്തെ ആള് എന്താ ചെയ്യണത്? ആ നോട്ട് എടുത്ത് പോക്കറ്റിലിട്ട് അയാള് പോകും. രണ്ടാമത് വരുന്ന വ്യക്തിയാണെങ്കിൽ രണ്ടാമത് വരുന്ന വ്യക്തി ആ 500 രൂപ നോട്ട് കാണുമ്പോ ഇത് മറ്റുള്ളവരുടെ മുതൽ നമ്മൾ എടുക്കാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ട് അത് അവിടെ തന്നെ ഇട്ടിട്ട് ഒന്നും ചെയ്യില്ല, അത് അവിടെ തന്നെ കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് അയാൾ മാറിപ്പോകും. രണ്ടാമത്തെ ആള്. മൂന്നാമത്തെ ആൾ എന്ത് ചെയ്യും? ആ നോട്ട് എടുത്ത് അതിന്റെ ഉടമസ്ഥൻ ആരാണോ അയാളെ കണ്ടുപിടിച്ച് ആ ഉടമസ്ഥൻ ആ പൈസ ഏൽപ്പിക്കും. ഇതിൽ ആരാണ് സത്യസന്ധൻ? മൂന്നാമത്തെ ആള്. ഒന്നാമത്തെ ആള്. അല്ലേ? മൂന്നാമത്തെ ആളാണ് സത്യം. അതിന്റെ ഉപയോഗം നടക്കുന്നത് എപ്പോഴാണ്? അപ്പൊ ആ 500 രൂപയുടെ ഉപയോഗം കറക്റ്റ് ആയിട്ടുള്ള വ്യക്തിക്ക് നമുക്കത് കിട്ടി. മറ്റേത് രണ്ട് മേഖലയാണ്. ഒന്ന് അയാൾ സ്വന്തമായിട്ട് വെച്ചു, മറ്റേ എടുക്കുന്നില്ല, പക്ഷെ അവിടെ എന്ത് വരുന്നില്ല, അതിന്റെ യഥാർത്ഥ കാര്യം അവിടെ നടക്കുന്നില്ല. അല്ലെ? അപ്പൊ മൂന്നാമത്തെ ആളാണ് എന്ത് പറയാൻ സാധിക്കുക? സത്യസന്ധനായിട്ടുള്ള കാര്യങ്ങൾ യഥാർത്ഥത്തിൽ നോക്കി കാണുന്ന വ്യക്തിയാണ് ആര്? മൂന്നാമത്തെ എന്ന് പറയുന്നത്. മാതാജി പറയുന്നതും ഈ നമ്മുടെ വാങ്ങിയ പുസ്തകത്തിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ മാതാജി? ഇല്ലല്ലോ. ഇപ്പൊ പറഞ്ഞ ശ്ലോകം ഇതിലില്ലല്ലോ. അതെ, പറഞ്ഞല്ലോ. ഇപ്പൊ മാതാജി പറഞ്ഞ എഴുതിയ ഒരു ശ്ലോകം ഇല്ല, അവസാനത്തെ അതില്ല ഇതില്. അത് ഇടയ്ക്കിടയ്ക്ക് മാതാജി ഇതിലില്ല, പറഞ്ഞ ഓരോന്നും വ്യക്തമായിട്ട് ഇതിലില്ല. പോയിന്റ് ആയിട്ട് തരുന്നതിൽ ഇതിലില്ല. ഇതില് ബുക്കിലുള്ളത് തന്നെയാണ് ഇതിലുള്ളത് ഞാൻ പറഞ്ഞത്. അല്ല മാതാജി ഓരോന്നും പറഞ്ഞിട്ട് അതിന്റെ വിശദീകരിച്ചില്ലേ? അപ്പൊ അങ്ങനെ ഇതിലില്ലല്ലോ മാതാജി. ഉണ്ട്, പക്ഷെ അത് മനസ്സിലാക്കുക. അതായത് ഇപ്പൊ ഞാൻ പറയാം, ഇപ്പൊ ഫസ്റ്റത്തെ എന്താ പറഞ്ഞ പ്രജൽപ്പം 24-ാമത്തെ പേജ് നോക്കിയേ. 24-ാമത്തെ പേജില് പ്രജൽപ്പത്തെ കുറിച്ചാ പറയുന്നത്. അത് പറയുന്നുണ്ട്. അതെ, അതിന്റെ അടിത്ത പാരഗ്രാഫ് ജനസംഘത്തെ അങ്ങനെ ഓരോ നോക്കി വരുമ്പോ നമുക്കത് കിട്ടും. കുറച്ച് ഇപ്പൊ ഫസ്റ്റത്തെ ഭാഗത്ത് ആവശ്യത്തിലധികം സംഭരിക്കുന്നവരെ കുറിച്ച് 21-ാമത്തെ പേജിൽ പറയുന്നത് ഉണ്ട്, ബുക്കിലുണ്ട്. പക്ഷെ മാതാജി വേറെ പോയിന്റ് ആക്കി വേറെ തന്നെ എടുത്ത് നോട്ടാന്ന് തോന്നുന്നു നമുക്ക് തരുന്നത് അല്ലേ? സ്ലൈഡ് വെച്ചിട്ടല്ലേ പറയണത് ഞാൻ പറയുന്നത്. ഹരേ കൃഷ്ണ ശ്യാം പ്രഭു. ഈ ചാപ്റ്റർ മുഴുക്ക ഒത്ത് വായിക്കുമ്പോ നമുക്ക് മനസ്സിലാവുമായിരിക്കും അല്ലേ? വായിക്കണം. പറഞ്ഞില്ലേ ഇതിലെ 29-ാമത്തെ പേജിലാണ് വരുന്നത്. ഏത്? ഈ ശോഭനക്ഷത്തിലെ ശ്ലോകം ഫസ്റ്റ് പറഞ്ഞില്ലേ? അത് ലാസ്റ്റ് 29-ാമത്തെ പേജിൽ. അത് ഇതിലുണ്ട്, 29-ലുണ്ട്. ഇതില് ലാസ്റ്റ് അല്ല, അതുണ്ട് ഈശാവാസമിതം എന്ന് തുടങ്ങുന്നുണ്ട്. അല്ല, ഇപ്പൊ ലാസ്റ്റിൽ പറഞ്ഞ ശ്ലോകം ഇതിലില്ലാന്ന് തോന്നുന്നു. അതിലില്ല, അതുണ്ട്. അത് അതിന്റെ നമ്പർ ഉണ്ടോന്ന് എനിക്ക് സംശയമുണ്ട്. അതില്ലെങ്കിൽ അത് സാരില്ല, അതിപ്പോ നമുക്ക് എക്സ്ട്രാ പറഞ്ഞിട്ടില്ല പോയിന്റ്. അത് കുഴപ്പമില്ല. അപ്പൊ നമുക്ക് ഇതില് മെയിൻ ആയിട്ട് നിങ്ങൾക്ക് അറിയേണ്ടത് ഈ ഉപദേശങ്ങളാണ് നമുക്ക് അറിയേണ്ടത്. ഉപദേശത്തിൽ നമുക്ക് അറിയേണ്ടത് ഉപദേശങ്ങളാണ്. അപ്പൊ ഓരോന്നിന്റെ ഇപ്പൊ നമ്മൾ ഒന്നാമത്തെ ഉപദേശം നമ്മൾ കണ്ടു, ഒരു ഗുരുവിന് വേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണെന്നാണ് പറഞ്ഞത്, ഒന്നാമത്തെ ഉപദേശം. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട അതിന്റെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. 6 പോയിന്റ് അത് നമുക്ക് മനസ്സിലാക്കാൻ പഠിക്കുക. ഇത് രണ്ടാമത്തെ നമുക്ക് പറഞ്ഞത് ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങളാണ് അല്ലെ? അപ്പൊ നമുക്ക് അറിയേണ്ടത് ആ ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങൾ, അതിന്റെ ഒരു ചെറിയൊരു എക്സ്പ്ലനേഷൻ നമ്മൾ നോക്കി വെക്കുക. അത്രേ നമുക്ക് ഇതിൽ പഠിക്കേണ്ടതായിട്ട് വരുന്നത്. ബാക്കി നമുക്ക് അറിയാൻ വേണ്ടിട്ട് കുറച്ചും കൂടി പോയിന്റ്സ് ഉണ്ടെന്നുള്ളൂ. അത്ര അത് നമുക്ക് കുഴപ്പമില്ല. എത്രയാണ് ഇതില് പറയുന്നത്, രണ്ടാമത്തേല് പറഞ്ഞു തരുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇതില് ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടുണ്ട്. നമുക്ക് അതും കൂടി നോക്കാം.
ക്വസ്റ്റ്യൻസ്. രണ്ടാമത്തെ ആദ്യം നോക്കാം. ഉപദേശാമൃതത്തിൽ ആത്മീയ ജീവിതത്തിന്റെ പ്രധാന മുൻവ്യവസ്ഥ എന്താണ്? ഇപ്പൊ ഇതില് പറയുന്നതാണ് ആത്മീയ ജീവിതത്തിന്റെ പ്രധാന മുൻവ്യവസ്ഥ. എന്താണ് ഇതിൽ പറയുന്നത്? നമ്മള് എന്താണ് നമുക്ക് ചെയ്യേണ്ടത്? പ്രധാനപ്പെട്ട കാര്യം അവിടെ നമുക്ക് എന്താ ചെയ്യേണ്ടത്? നമ്മളിപ്പോ പഠിച്ചതനുസരിച്ച് നമുക്ക് പറയാം. നമുക്ക് എന്താ വേണ്ടത്? മനസ്സിന്റെയും ഇന്ദ്രിയങ്ങളുടെയും നിയന്ത്രണം അല്ലെ? ആത്മീയ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് നമുക്ക് എന്താ വേണ്ടത്? മനസ്സിന്റെയും ഇന്ദ്രിയങ്ങളുടെയും നിയന്ത്രണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ ഇതൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നിയന്ത്രണം വേണം, ഇന്ദ്രിയങ്ങൾ അല്ലെ? അപ്പൊ അത്യാഹാരം, അമിതമായ അധ്വാനം, ആവശ്യം, സംസാരം, യമനിയമങ്ങളിൽ ആസക്തി പാടില്ല. ഇതൊക്കെ നമുക്ക് ചെയ്യണമെങ്കിൽ എന്താ വേണ്ടത്? മനസ്സിന്റെയും ഇന്ദ്രിയങ്ങളുടെയും നിയന്ത്രണമാണ് നമുക്ക് വേണ്ടത്. അപ്പൊ അതാണ് ആത്മീയ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട വ്യവസ്ഥ എന്ന് പറയുന്നത്. എന്താണ് നമ്മുടെ മനസ്സിന്റെയും ഇന്ദ്രിയങ്ങളുടെയും നിയന്ത്രണം. ഈ മനസ്സിന്റെ ഇന്ദ്രിയങ്ങളുടെ നിയന്ത്രിക്കേണ്ട ആവശ്യകത. 6 ദോഷങ്ങള് എന്തൊക്കെയാണ്? നിയന്ത്രിക്കേണ്ട ആവശ്യകത എന്താണ്? അല്ലെങ്കിൽ എന്താ സംഭവിക്കുക? ഈ 6 കാര്യങ്ങൾ നിയന്ത്രിച്ചില്ലെങ്കില് എന്ത് സംഭവിക്കും? ഈ 6 കാര്യങ്ങൾ നിയന്ത്രിച്ചില്ലെങ്കിൽ ഭക്തി നശിച്ചു പോകും. ആവശ്യം എന്താണ്? ഈ 6 കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ നമ്മുടെ ഭക്തി നശിച്ചു. ഈ 6 കാര്യങ്ങൾ എന്തൊക്കെയാണ്? പിന്നെ അമിതമായ ഭക്ഷണം, അമിതമായ അധ്വാനം, അനാവശ്യമായ സംസാരം, യമനിയമങ്ങളിൽ ആസക്തി, ലൗകിക ജനങ്ങളുമായ കൂട്ടുകെട്ട്, തീവ്രമായ ആഗ്രഹങ്ങൾ. ഈ 6 കാര്യം. ഇതില്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? കൃഷ്ണഭക്തി നശിച്ചു പോകും. അതാണ് ഇതിന്റെ ആവശ്യകത എന്ന് പറയുന്നത്. അപ്പൊ ഈ 6 കാര്യങ്ങളും എഴുതാ. അതിന്റെ ആവശ്യകത എന്താന്ന് ചോദിച്ചാൽ അതാണ് കൃഷ്ണഭക്തി. അത്യാഹാരം എന്ന് വെച്ചാൽ എന്താണ്? അമിതമായ ആഹാരം. പിന്നെ ഒരു പോയിന്റ് കൂടി പറഞ്ഞു, അമിതമായ ആഹാരം സമ്പാദ്യം അതിലെ അല്ലേ? അത് കഴിഞ്ഞിട്ട് പ്രയാസം എന്ന് പറഞ്ഞല്ലോ. ആവശ്യമായ സംസാരം, അമിതമായ അധ്വാനാണ് പ്രയാസം എന്ന് പറയുന്നത്. തുച്ഛമായിട്ടുള്ള വസ്തുക്കള് നേടാൻ വേണ്ടിട്ട്, ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മള് കൂടുതൽ അധ്വാനിക്കുക. അതാണ് പ്രയാസം എന്ന് പറയുന്നത്. ഇനി അടുത്തത് എന്താണ് പറഞ്ഞത്? പ്രജൽപ്പം. പ്രജൽപ്പം എന്ന് വെച്ചാൽ എന്താണ്? സംസാരം. അനാവശ്യ സംസാരങ്ങൾ. എന്ത് സംസാരങ്ങളാണ്? മിഥ്യാ സംഭാഷണം. അതായത് ലൗകികമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കുന്നത്. ഭഗവാനുമായിട്ട് ബന്ധമില്ലാത്ത സംസാരങ്ങള്. ഭഗവാനുമായിട്ട് ബന്ധമില്ലാത്ത സംസാരങ്ങളാണ് പറയുന്നത്. ഇനി അടുത്തത് നിയമാഗ്രഹവും നിയമാഗ്രഹമില്ലായ്മയും തമ്മിലുള്ള വ്യത്യാസം. അതായത് നിയമാഗ്രഹവും തമ്മിലുള്ള വ്യത്യാസമാണ് അടുത്ത് ചോദിച്ചത്. നിയമാഗ്രഹം. ആഗ്രഹം എന്നത് സ്വീകരിക്കാനുള്ള ത്വര എന്നും ആഗ്രഹം എന്നതിനെ സ്വീകരിക്കുന്നതിൽ പരാജയം എന്നതുമാണ് അർത്ഥങ്ങൾ. ഒന്ന് നമ്മുടെ ആഗ്രഹിച്ച ഒന്ന് നമ്മുടെ അത് സ്വീകരിക്കാനുള്ള ത്വര, സ്വീകരിക്കുക, ഒന്ന് റിജക്ട് ചെയ്യുക, നിരാകരിക്കുക. അത് രണ്ടാണ് ആഗ്രഹവും അഗ്രഹവും എന്ന് പറയുന്നത്. പിന്നെ വന്നിട്ട് അടുത്ത ചോദ്യം ഏതാണ്? ജനസംഘം. ഭക്തിയിൽ എങ്ങനെയാണ് പ്രതികൂലമായിട്ട് ബാധിക്കുന്നത് നമ്മളെ? താല്പര്യം. അതായത് ജനസംഘം എന്ന് പറഞ്ഞു. അപ്പൊ ഭൗതികമായിട്ടുള്ള ജനങ്ങളായിട്ട് കൂട്ടുകൂടാൻ പാടില്ല എന്ന് പറഞ്ഞു. അത് നമ്മൾ എന്നെങ്ങനെ പഠിക്കുക? ഭൗതികമായിട്ടുള്ള ജനങ്ങളായിട്ട് കൂട്ടുകൂടി കഴിഞ്ഞാല്
നമുക്ക് എന്ത് വരും? തടസ്സം വരും നമുക്കവിടെ? നമ്മുടെ ആത്മീയ പുരോഗതിക്ക് തടസ്സം വരും, ഇല്ലാതാകും അല്ലെ? നമ്മളെ ഭക്തി ഇല്ലാതാകും എന്ന് മാത്രമല്ല, ആത്മീയ പുരോഗതി നമ്മുടെ ഇല്ലാതാകും. കാരണം നമുക്ക് അതിലേക്ക് ഭക്തന്മാരുമായിട്ട് ഇരിക്കുമ്പോൾ നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കും തോറും നമുക്ക് കൂടുതൽ ഇഷ്ടം വരും. നേരെ മറിച്ച് ഭൗതികവാദിയായിട്ടാണ് ഇരിക്കണെന്ന് വെച്ചാലോ, ഭൗതിക വിഷയങ്ങളാണ് ചെയ്യുന്നത്, കേൾക്കുന്നത്, നമുക്ക് അവിടെ എന്ത് കുറയുന്നു? ആത്മീയ പുരോഗതിക്ക് തടസ്സം വരും. നമുക്ക് ആഗ്രഹം ചിലപ്പോ നമുക്കൊരു ചാഞ്ചല്യം വരാം, അതാണ് അവിടെ പറയുന്നത്. പിന്നെ അടുത്തത് അത്യാഗ്രഹം, അമിതമായിട്ടുള്ള അത്യാഗ്രഹിക്കുന്നത് അല്ലെ. 3 വിധത്തിലുള്ള ദുഃഖങ്ങൾ ഏതൊക്കെയാണ്? 3 വിധത്തിലുള്ള ആദിഭൗതികം, ആധ്യാത്മികം. പിന്നെ 14ാമത്തെ ശ്ലോകത്തിലെ 7ാം അധ്യായത്തിലെ മായയെ അതിജീവിക്കാൻ എന്ത് ചെയ്യണം എന്നാ പറഞ്ഞത്? ഭഗവത്ഗീതയിൽ പറഞ്ഞ കാര്യമാണത്. എന്ത് ചെയ്യണം? ഭഗവാന്റെ ശരണം പ്രാപിക്കുക അല്ലെ. ഇതല്ലേ ഭഗവാൻ 14ാമത്തെ ശ്ലോകം? ഹരേ കൃഷ്ണ. ഈ പറഞ്ഞ ക്വസ്റ്റ്യൻസിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ബുക്കിലുള്ളത് തന്നെയാണ്, ബുക്കില്ലാത്തവർക്കും ഇത് കുഴപ്പമില്ല. ചെറിയ ആൻസർ അതേ രീതിയിൽ പറഞ്ഞു തന്നിട്ടുള്ളൂ കേട്ടോ, അപ്പൊ ബുദ്ധിമുട്ടില്ല. അത് പഠിച്ചാൽ മതി. ഈ ക്വസ്റ്റ്യൻസിന്റെ പഠിച്ചാൽ മതി, നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി തരുന്നതാണ്. ഇത് എക്സാം ഉണ്ടാവില്ല. എക്സാമിന് വരുന്നത് ഈ ഉപദേശങ്ങളായിരിക്കും. അപ്പൊ ഒരു ഉപദേശം പഠിച്ചു, 2 ഉപദേശം പഠിച്ചു, ഇനി ഇങ്ങനെ ഓരോന്നോരോന്ന് പഠിച്ചു പോകുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ആവും. അത് കാരണം കൊണ്ട് ഇപ്പൊ 2ാമത്തെ ഉപദേശം എന്താന്ന് ചോദിച്ചാൽ നമ്മള് ഓർമ്മയുണ്ടാവണം, ഭക്തിയെ നശിപ്പിക്കുന്നതാണെന്ന്. അങ്ങനെ വരെ ചോദ്യം. ശ്ലോകം തരില്ല, അപ്പൊ പിന്നെ എളുപ്പമായില്ല നിങ്ങൾക്ക്. അതുകൊണ്ട് ശ്ലോകം പറയില്ല. 1ാമത്തെ ഉപദേശം, 2ാമത്തെ ഉപദേശം, 3ാമത്തെ ഉപദേശം അങ്ങനെയായിരിക്കും നമ്മൾ പറയുണ്ടാവുക. അപ്പൊ 1ാമത്തത് ഒരു ഗുരുവിന് വേണ്ട യോഗ്യതകളാണ്. 2ാമത്തത് ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങളാണ്. 3ാമത്തത് ഇനി ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന 6 കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിപ്പോകുക അല്ലെങ്കിൽ